தெய்வநாமம் மகத்தப்படுமாறாகட்டை. ஈ பிரபாதத்தில் MBYF அங்கங்களோடு சம்சாரிக்க அவசரம் லபிச்சதில் தெய்வத்தை ஸ்துதிக்கையான அட்மின்ஸினோடு பிரத்யேகமாக நந்தியும் சமயம் அறிவிக்கிறது. 133 சங்கீர்த்தனத்தின் 1 வாக்கியம் பிராதமிகமாய் வாய்க்கட்டை. இதா சகோதரன்மார் ஒத்தொருமிச்சு வசிக்கிறது எத்த சுபவும் எத்த மனோகரவும் ஆகும். தெய்வ மக்களோட பாவிகால பிரத்யாசியாக சகசிராப்த கால வாசத்தை ஜனதையுட ஐக்கியதையை பிரதானமாக பிரதிபாதிக்க ஈ சங்கீர்த்தனத்தின் பூதகால பச்சாத்தலம் தாவீத் எல்லா இஸ்ராயேலிலும் ராஜாவாயப்போ சங்கதிகளுமாய் பந்தப்பட்டுள்ளதான. 40 வருஷம் ராஜாவாயிருந்த தாவீத் 2.5 கோத்திரங்களுக்கு 7 வருஷம் ராஜாவாய். அதுசேஷம் யஹூதக்கும் இஸ்ராயேலினும் அசமகிரமாய ஜனதைக்கு ராஜாவாயப்போ அது உதேசிச்சு பிரதானமாக எழுதிய ஒரு சங்கீர்த்தனமான 133 சங்கீர்த்தனம். அக்கரையும் இக்கரையும் உள்ளவரும் கோத்திரங்கள் தம்பிலும் ஐக்கியதையில் புலரணும் என்னதான ஈ சங்கீர்த்தனத்தில பிரதானமாக சந்தேஷம். மாத்திரவல்ல தாவீத் ராஜாவின் பஹு ஃபாரிமாரில் உள்ள மக்கள் யோஜிச்சு பிரவர்த்திக்கணும் என்ன சந்தேஷமான ஈ சங்கீர்த்தனத்தில் நமக்கு லபிக்கிறது. இன்ன காலத்து மனுஷன் சிந்திக்கிறது எங்கே வியோஜிக்காம் என்னதான். எங்கே வியோஜிக்காம் என்ன சிந்திக்கிறதேக்காள் நல்லது எங்கே யோஜிக்காம் என்று சிந்திக்கிறதல்ல என்ன சோதிக்க ஞான ஆகிரிக்கையான. ஈ அடுத்த ஈ மாசம் இறங்கியதாய ஒரு சர்க்குலர் என்னை வளர வேதனிப்பிக்குவானிடையாய். த பெந்தகோஸ்ட் மிஷன் சபையுடைய சீஃப் பாஸ்டர் என் ஸ்டீஃபன் இறக்கி என் மாத்தியமங்களில் வந்திருக்கிறதாய ஒரு சர்க்குலரிலே சுருக்கம். TPM சபாங்கங்கள் விவாகம் கழிக்கும்போ TPM சபாங்களே மாத்திரமாயிருக்கணும் என்னதான். எத்தையோ எளியவும் சங்குஜிதவாய ஒரு சிந்தாகதியான. இத்தரம் சிந்தாகதிகள் ஐக்கியதைக்கு தடஸமல்ல என்ன ஞான் சோதிக்கையான. எங்கே வியோஜிக்காம் என்னதல்ல எங்கே யோஜிக்காம் என்னதான நம்ம ஈ காலகட்டத்தில் கிறிஸ்தவ சமூகம் ஏற்றோமதியம் சிந்திக்கேண்டது. கிறிஸ்தீய ஐக்கியதையை குறித்து நம்ம சிந்திக்கும்போ ஐக்கியத மனோகரமான என்ன ஒன்றாமதாய்ட்டு பையன் ஞான் ஆகிரிக்கிறது. 133 சங்கீர்த்தனம் அதுல பயணம் இதா சகோதரன்மார் ஒத்துமிச்சு வசிக்கிறது எத்த சுபவும் எத்த மனோகரமாகும். இப்போ ஐக்கியத மனோகரமான வெட்டுக்கிளிக்கு ராஜாவில்லைங்கிலும் அதுக்கையும் அணியணியாய் புறப்படணுமே தெய்வத்தின் வயதத்தில் நமக்கு காண கழியும். அணியணியாய் புறப்படுது நிச்சயமாயிட்டும் பங்கியல்லே. அணியணியாய் புறப்படணுங்கில் அதுங்களோட ஜீவிதத்தில் ஒரு ஐக்கியத உண்டாகண்டதல்லே. ஒட்டகப்பட்சியை குறித்து யூபின் புஸ்தகம் 39:17 வாக்கியத்தில் தெய்வம் அது ஞானம் இல்லாதாக்கி என்ன எழுதிட்டு. ஒட்டகப்பட்சிக்கு ஞானம் இல்லங்கிலும் அது சஞ்சரிக்கிறது சிரிச்சிட்டுண்டோ? ஒரு பற்ற ஒட்டகப்பட்சி கூட்டங்களில் 50 பட்சிகளாகும் சாதாரண உண்டாக. அது 5 வீதமுள்ள ஓரோ லைன் தீர்த்து 10 லைன்களாய்ட்டான ஏகதேசம் சேர்ந்து நடக்காது. நோக்க ஞானம் வளர குறவன் விசாரிக்க ஒட்டகப்பட்சிக்கும் ஒன்றிச்சு யாத்திர செய்யணும் என்று சிந்திக்கானதாய ஒருபோல போகணும் என்று சிந்திக்கானதாய ஒரு ஐக்கியபோதம் உண்டில் ஞானத்தால் நிரூபிச்சி நமக்கு எத்தோளம் ஐக்கியபோதம் உண்டாகணுமே ஞான் சோதிக்கன் ஆகிரிக்கையான. தெய்வத்தை பிதாவென்று விளிக்கிற எல்லாவரும் ஒரப்பன் மக்களாணும் பிஷப் நூபிகி பண்ணிட்டுள்ளது ஞானிவிட ஓர்க்கையான. தெய்வம் நம்ம பிதாவாணில் ஆ பிதாவிட மக்களெல்லாம் சகோதரங்கள் தண்ணியல்லே. அவர் ஐக்கியதையில் ஜீவிக்கேண்டதல்லே. ஒற்றக்குள்ள ஒரு ஜீவிதம் ஒரு கிறிஸ்தியானிக்கு அசாத்தியமான ஒரு கிறிஸ்தீய ஜீவன் நயக்கணுமெகில்
മിനിമം മൂന്ന് പേരെങ്കിലും ആവശ്യമായിട്ട് വരുന്നു. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വരുന്നു, വരുന്നവരുടെ മധ്യത്തിൽ ഞാനുണ്ട്. രണ്ട് മനുഷ്യർ ഏറ്റവും മിനിമം വേണം, മൂന്നാമത് ദൈവവും വേണം. രണ്ട് മനുഷ്യരുടെ ഒരു ദൈവത്തിൻ്റെയും കൂട്ടായ്മയോടും കൂടെ നാലാമതൊരാളോടെ ചേരുമ്പോഴേ ക്രിസ്തീയത പൂർണ്ണമാകുന്നുള്ളൂ. ഭാരതത്തിലെ ഋഷിവര്യന്മാർ ഹിമാലയ സ്ഥാനങ്ങളിലൊക്കെ പോയി തപസ്സിരിക്കുന്നതിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ ഭാരതീയ ചിന്തകളിൽ ഒറ്റയ്ക്ക് ദൈവമായിട്ട് ബന്ധപ്പെടുന്നത് അഭികാമ്യമാണ്. എന്നാൽ ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതം അവൻ സമൂഹത്തിൽ ജീവിക്കേണ്ടവനാണ്. ഒറ്റയ്ക്ക് ഒളിച്ചു പാർത്ത് ജീവിക്കേണ്ടവനല്ല, ആരോടും ബന്ധപ്പെടാതെ ജീവിക്കേണ്ടവനല്ല ക്രിസ്ത്യാനി. സ്വതന്ത്ര സഭകൾ എന്ന് നമുക്ക് കേട്ടിട്ടുണ്ട്, സ്വതന്ത്ര ക്രിസ്ത്യാനി എന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. ക്രിസ്ത്യാനി ഒരിക്കലും ഒറ്റയ്ക്ക് സ്വതന്ത്രനായിട്ട് ജീവിക്കാനായിട്ട് കഴിയുകയില്ലെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ട് വരുന്നു. കൂടുതൽ കരുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ പത്താം വാക്യത്തിൽ, സഹോദരന്മാരെ നിങ്ങളെല്ലാവരും ഒന്നു തന്നെ സംസാരിക്കുകയും നിങ്ങളുടെ ഇടയിൽ ഭിന്നതയില്ലാതെ നിങ്ങൾ ഏകാഭിപ്രായത്തിൽ യോജിച്ചിരിക്കുകയും വേണമെന്ന് വിശുദ്ധ പൗലോസ് ഓർപ്പിക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഇടയിൽ ഐക്യത ആവശ്യമാണ് എന്ന് പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളുകളുടെ സങ്കടകരമാകുന്ന മരണത്തെക്കുറിച്ച് ഉള്ള വാർത്തകൾ നമ്മളിപ്പോൾ വാർത്താമാധ്യമങ്ങളിൽ കാണാറുണ്ട്. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, എന്തിനാണ് അവരിങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കാനായിട്ട് അവർ താല്പര്യപ്പെടുന്നത്? മക്കളില്ലാത്ത ദമ്പതികൾ ഈ നമ്മുടെ ഇടയിൽ ഉണ്ട്. അവർ വാർദ്ധക്യത്തിലെത്തിയാൽ അവർ തനിയെ പാർക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. എന്തുകൊണ്ട് അവരുടെ ബന്ധത്തിൽപ്പെട്ട ഒരു കുട്ടിയെയോ അനാഥനായ മറ്റൊരു കുട്ടിയെയോ ദത്തെടുത്ത് കൂട്ടത്തെ നിർത്താനായിട്ട് അവർ ഒരുങ്ങുന്നില്ല? അവരുടെ വാർദ്ധക്യകാലം അവർ എന്തുകൊണ്ട് ഏകാന്തിൽ കഴിച്ചു കൂട്ടാനായിട്ട് അവർ തയ്യാറാകുന്നു എന്ന് എനിക്ക് പലപ്പോഴും സങ്കടം തോന്നിയിട്ടുണ്ട്. അവർ രണ്ടുപേരിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ ഒറ്റയ്ക്കാവുകയാണ്. അവർ ചിന്തിക്കാത്ത, അവർ ആഗ്രഹിക്കാത്ത ആരെങ്കിലും ഒരുപക്ഷെ ആ സ്വത്ത് എടുക്കുമായിരിക്കും. അങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന പല ആളുകളും മരിച്ചു കിടക്കുന്ന പോലും നമുക്ക് അറിയാൻ കഴിയുന്നില്ല. കൻവിൻ മില്ലർ എന്ന പ്രസിദ്ധനായ ഗ്രന്ഥകർത്താവ് ദൈവത്തിൻ്റെ ഭവനം എന്ന ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്ന ഒരു സംഭവ കഥ ഇപ്രകാരമാണ്. ഒറ്റയ്ക്ക് ഒരു സ്ത്രീ താമസിച്ചിരുന്നു. ക്രിസ്തീയ കൂട്ടായ്മയുടെ ഐക്യത അവർക്ക് ലഭിച്ചിരുന്നില്ല. ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന സ്ത്രീയെ മരിച്ചു കിടന്ന ദിവസങ്ങൾക്ക് ശേഷമാണ് ആളുകൾ കാണുന്നത്. അവർ മരിച്ചു കിടന്നപ്പോൾ അവരുടെ ഭക്ഷണമേശയിൽ ഒരു പ്ലേറ്റും ഒരു കപ്പും അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ആ പ്ലേറ്റിലാട്ട ഭക്ഷണം ഉണ്ടായിരുന്നില്ല, കപ്പിൽ കുടിക്കാൻ പാനീയവും ഉണ്ടായിരുന്നില്ല. എന്നാൽ അതിനടുത്തൊരു ഡയറി ഉണ്ടായിരുന്നു. അവർ മരിച്ച ദിവസം ഡയറിയിൽ അവസാനമായി എഴുതിയ വാചകം, ഇന്നും ആരും വന്നില്ല. ആരുടെയും കൂട്ടില്ലാതെ, ആരുടെയും ഐക്യത ലഭിക്കാതെ അവർ മരിക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. നമ്മുടെ ഇടയിൽ ഐക്യതയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട് എന്ന് ഈ ദിവസങ്ങളിലുള്ള പ്രഭാഷണങ്ങൾ നമ്മളെ ഓർപ്പിക്കുന്നുണ്ടല്ലോ. ഐക്യ കൺവെൻഷനുകൾ കേരളത്തിൽ സുലഭമായിട്ടുണ്ടായിരുന്നു. ഇന്ന് ഐക്യ കൺവെൻഷനുകൾ കുറഞ്ഞുപോയി, വളരെ കുറഞ്ഞുപോയി. പെന്തക്കോസ്റ്റ് ബ്രദറൻ സഭകൾ ചേർന്നുള്ള ഐക്യ കൺവെൻഷനുകൾ ഉണ്ടായിരുന്നു. പല എപ്പിസ്കോപ്പൽ സഭകൾ ചേർന്നുള്ള ഐക്യ കൺവെൻഷനുകളും കേരളത്തിൽ ഉണ്ടായിരുന്നു. എപ്പിസ്കോപ്പൽ സഭകളും പെന്തക്കോസ്റ്റ് സഭകളും ചേർന്നുള്ള ഐക്യ കൺവെൻഷനുകളും കേരളത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയുള്ള കൺവെൻഷനൊന്നും കാണാൻ കഴിയുന്നില്ല. നമുക്ക് കൂടുതൽ യോജിപ്പിൻ്റെ മാർഗങ്ങൾ തേടാം. സംഘാടക ശേഷിയുള്ളവർ, ദേശത്ത് സഭാവ്യത്യാസമില്ലാതെ എല്ലാവരെയും സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഐക്യ കൺവെൻഷനുകൾ വീണ്ടും പുനരാരംഭിക്കാൻ ശ്രമിക്കണം എന്ന് ഞാൻ സ്നേഹത്തോടെ ആഹ്വാനം ചെയ്യുകയാണ്. രണ്ടാമതായി, ഐക്യത സുഗന്ധദായകമാണ്. ഈ സങ്കീർത്തനത്തിൽ രണ്ട് ഉപമാനങ്ങൾ സങ്കീർത്തന രചയിതാവ് കൊണ്ടുവയ്ക്കുകയാണ്. ഐക്യത, സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭവും എത്ര മനോഹരമാകുന്നു. അതിനുശേഷം രണ്ട് ഉപമാനങ്ങൾ കൊണ്ടുവയ്ക്കുകയാണ്. അത് അഹരോന്റെ താടിയിൽ കൂടി ഒഴുകുന്ന സുഗന്ധ തൈലം പോലെയും ഹെർമോന്യ മഞ്ഞ് പോലെയും ഇരിക്കുന്നു. നോക്കണേ, അപ്പോൾ രണ്ട് ഉപമാനങ്ങൾ, ഒന്ന് സുഗന്ധ തൈലം, രണ്ട് ഹെർമോന്യ മഞ്ഞ്. നമുക്ക് തൈലത്തെക്കുറിച്ച് ആദ്യം ചിന്തിക്കാം, രണ്ടാമത് ഐക്യത സുഗന്ധദായകമാണ്. ഈ സുഗന്ധദായകമായ തൈലം അഹരോന്റെ ശിരസിൽ ഒഴിച്ചതായ, പുരോഹിതന്മാരെ അഭിഷേകം ചെയ്യുമ്പോൾ ഒഴിക്കുന്നതായ തൈലത്തിന്റെ നിർമ്മിതി എങ്ങനെയാണ്? സുഗന്ധദ്രവ്യങ്ങൾ ഇടിച്ചെടുത്ത് ആ എണ്ണ
ഒലിവെണ്ണയിൽ പാകപ്പെടുത്തി എടുത്തു കൊണ്ടിരുന്നതാണ് ഈ സുഗന്ധ തൈലം എന്ന് പറയുന്നത്. മഞ്ഞ് വൃക്ഷങ്ങളിൽ മേലും വൃക്ഷങ്ങൾ എണ്ണയും പകർന്നു. ദൈവത്തിന്റെ ആ ക്രമീകരണം എത്ര ഭംഗിയായി സങ്കീർത്തനത്തിൽ കാണാൻ കഴിയുന്നു. സുഗന്ധക്കൂട്ടുകൾ ഇടിച്ച് തകർത്താണ് ഈ തൈലം ഉണ്ടാക്കുന്നത്. അപ്പോൾ വാസന ഉണ്ടാകണമെങ്കിൽ ചിലതൊക്കെ ഇടിയണം, തകരണം. നമ്മുടെ സ്വാർത്ഥതയും താൻ പോരുമയും തകർന്നെങ്കിൽ മാത്രമേ സുഗന്ധദായകമായിട്ടുള്ള തൈലം ഉണ്ടാകുവാനായിട്ട് കഴിയുകയുള്ളൂ. ഉടയപ്പെടാൻ താല്പര്യമുള്ളവർക്കായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ക്രൈസ്തവ സഭകൾ ചിലത് ട്രസ്റ്റുകളാണ്, ചിലത് സൊസൈറ്റികളാണ്. എന്താണ് ട്രസ്റ്റുകളും സൊസൈറ്റികളും തമ്മിലുള്ളതായ വ്യത്യാസം? ട്രസ്റ്റുകളുടെ ഭരണക്രമീകരണം അതാദ്യം രൂപീകരിക്കുമ്പോൾ ഉണ്ടായിരുന്ന 4, 5, 6, 7 പേരായിരിക്കും അതിൻ്റെ ഭരണത്തിൽ. ട്രസ്റ്റുകൾ ഭരിക്കുന്ന പ്രസ്ഥാനങ്ങൾ അംഗങ്ങളാണെന്ന് പറഞ്ഞ് 1000ഓ 10000ങ്ങളോ അതിൻ്റെ പിന്മാലെ ഉണ്ടാകാം. അവരൊന്നും യഥാർത്ഥത്തിൽ അംഗങ്ങളല്ല. ആദ്യം അത് രൂപീകരിച്ചപ്പോൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്ന ആളുകൾ എത്രയോ അവരായിരിക്കും അതിൻ്റെ ഭാരവാഹികൾ. അതിൻ്റെ പ്രസിഡന്റ് സ്ഥാപകനായിരിക്കും, അദ്ദേഹത്തിൻ്റെ അനിയനായിരിക്കും വൈസ് പ്രസിഡന്റ്, അദ്ദേഹത്തിൻ്റെ ഭാര്യ ആയിരിക്കും ട്രഷറർ. അവിടെ കിട്ടുന്ന സ്തോത്രകാഴ്ചയുടെ കണക്കോ വരുമാനത്തിൻ്റെ കണക്കോ അവർക്കാരെയും ബോധ്യപ്പെടുത്തേണ്ടതില്ല. ഇതാണ് ട്രസ്റ്റ്. പിന്നെ സൊസൈറ്റി എന്ന് പറയുന്നത് എന്താണ്? ആദ്യം ചേരുന്ന ആളിനുള്ള അതേ അവകാശം ഒടുവിൽ ചേരുന്ന ആളിനും ഉണ്ടാകും. അതാണ് സൊസൈറ്റി. സൊസൈറ്റികളും ട്രസ്റ്റുകളും ഒറ്റ തോട്ടത്തിൽ എങ്ങനെ തിരിച്ചറിയാം? ട്രസ്റ്റുകൾക്ക് തിരഞ്ഞെടുപ്പില്ല, സൊസൈറ്റികൾക്ക് തിരഞ്ഞെടുപ്പുണ്ട്. സൊസൈറ്റികളിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് എല്ലാവരും അറിയുന്നു. നോക്കണേ, ഇടിയേണ്ടതായ ഉടയേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങൾ. ആരും ക്രൈസ്തവ സഭാംഗങ്ങൾ എനിക്ക് പറയാനുള്ളത് സൊസൈറ്റികളുടെ ഭാഗമായിട്ട് നിൽക്കണം എന്നുള്ളതാണ്. കമ്പനി ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു ക്രൈസ്തവ സഭ നമ്മുടെ ഇടയിലുണ്ട്. എന്താണ് കമ്പനി ആക്ട്? MD ആണ് all in all. അവിടെ മറ്റാർക്കും ഒരു അവകാശവുമില്ല. ഇത് ക്രൈസ്തവ സഭയുടെ ഒരു യഥാർത്ഥ ലക്ഷണമല്ല. ക്രൈസ്തവ സഭയിൽ തുല്യാവകാശമാണ് വേണ്ടത്. അപ്പോൾ ഐക്യത സുഗന്ധദായകമാണ്. ഐക്യത പങ്കിടലിലേക്ക് നയിക്കുവാനിടയായിത്തീരും. എണ്ണ ഒഴുകുന്ന ഒരു ലായനിയാണ്. ഈ ഒഴുകുന്ന ലായനി, ആ എണ്ണയുടെ സുഗന്ധം മറ്റുള്ളവരിലേക്ക് ഒഴുകിച്ചെല്ലണം. അങ്ങനെ ഒഴുകിച്ചെന്നതുകൊണ്ടല്ലേ 1st century മുട്ടുള്ളവരായ ആരും അവർക്കിടയിൽ ഉണ്ടായിരുന്നില്ലെന്ന് നമുക്ക് കാണാനായിട്ട് കഴിയുന്നു. അപ്പോൾ യഥാർത്ഥ ക്രൈസ്തവ സഭയിൽ മുട്ടുള്ളവർ കുറവായിരിക്കും. പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, നിങ്ങളുടെ സുഭിക്ഷം അവരുടെ ദുർഭിക്ഷത്തിന് ഉതകണം. എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് അതിൻ്റെ മുകളിൽ രാജാവായിട്ടിരിക്കുന്നത് ഒരു ക്രൈസ്തവ ലക്ഷണമല്ല. ആവശ്യത്തിൽ അധികമായി ലഭിച്ചിട്ടുള്ളത് മറ്റുള്ളവർക്ക് വേണ്ടി പങ്കുവെക്കാനുള്ളതാണെന്നുള്ള ചിന്ത നമ്മളെല്ലാവരെയും ഭരിക്കേണ്ടതല്ലേ? അപ്പോൾ എണ്ണ അത് ഒഴുകിച്ചെല്ലണം മറ്റുള്ളവരിലേക്ക്, അവരുടെ സങ്കടങ്ങളിലേക്ക്, അവരുടെ ആവശ്യങ്ങളിലേക്ക് ഒഴുകി ചെല്ലണം എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുകയാണ്. ദൈവത്തിന് സ്തോത്രം. കർത്താവ് യേശു ക്രിസ്തു വിശുദ്ധ കർത്തൃമേശ കൃപാന എന്ന് എപ്പിസ്കോപ്രസവകൾ വിളിക്കപ്പെടുന്ന വിശുദ്ധ കർത്തൃമേശയുടെ അനുഭവത്തെക്കുറിച്ച് എടുത്തു വാഴ്ത്തി നുറുക്കി കൊടുത്തു എന്ന ചതുർവിധ ക്രിയാപദങ്ങൾ ബൈബിളിൽ 11 സ്ഥലത്ത് കാണുന്നുണ്ട്. ഈ 11 സ്ഥലത്തിൽ കാണുന്നതിൽ 4 തവണയും എടുത്തു വാഴ്ത്തി നുറുക്കി കൊടുത്തു എന്നുള്ളത് കർത്തൃമേശയുമായി ബന്ധപ്പെട്ടും ബാക്കി 7 തവണയും പങ്കിടലുമായി ബന്ധപ്പെട്ടും കാണുകയാണ്. നോക്കൂ, കർത്തൃമേശയും പങ്കിടലും എത്ര ഭംഗിയായിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ടുവച്ചിരിക്കുന്നു. കർത്തൃമേശയിൽ പങ്കെടുക്കുന്ന ദൈവമക്കൾ തങ്ങൾക്കുള്ളത് പങ്കിടുവാനായിട്ട് അവർ ശ്രമിക്കേണ്ടതാണ്. ഏക്കറുകൾ ഉള്ള ഒരു വിശ്വാസിയും വാടക വീട്ടിൽ താമസിക്കുന്ന വിശ്വാസിയും ഒരേ കൂട്ടായ്മയിലിരുന്ന് ആരാധിക്കുന്നു. വാടക വീട്ടിൽ പാർക്കുന്നയാൾ എല്ലാ ആഴ്ചകളിലും ദൈവമക്കളെ എനിക്കൊരു വീടുണ്ടാകാൻ പ്രാർത്ഥിക്കണം, സ്ഥലമുണ്ടാകാൻ പ്രാർത്ഥിക്കണം എന്ന് പറയുന്നു. എത്ര ഒരു ദുരവസ്ഥയാണിത്! നാം ചെയ്യാനുള്ളത് നാം ചെയ്യണം, നമുക്ക് അസാധ്യമായുള്ളത് ദൈവം ചെയ്യും. ഇതാണ് യഥാർത്ഥമായിട്ടുള്ളതായ കാര്യം. നമുക്ക് ചെയ്യാൻ മനസ്സില്ലാതെ ഇല്ലാത്ത കാര്യങ്ങൾ ദൈവത്തെ കൊണ്ട് ചെയ്യിക്കാനായിട്ട് ഒരുമ്പെടുന്നത് ഒരു നല്ല സ്വഭാവമല്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
അതുപോലെ തന്നെ ആരാധനാലയങ്ങൾ ഇല്ലാത്ത സഭകളുണ്ട്. ആരാധനാലയങ്ങൾ പണിയാൻ സ്ഥലമില്ലാത്തതായ, ഭൂമിയില്ലാത്തതായ സഭകളുണ്ട്. അവിടെയും ആരാധിക്കുന്ന വിശ്വാസികൾ ഏക്കറുകണക്കിന് ഭൂമിയുള്ളവരാണ്. അവരും സ്ഥലം ലഭിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ എത്രനാൾ കൂട്ടിവെക്കാനായിട്ട് കഴിയും? കള്ളന്മാർ തുരുത്തും മോഷ്ടിക്കാത്ത, പുഴുവും തുറുമും കെടുത്തു കളയാത്തതായ സ്വർഗത്തിൽ നിക്ഷേപങ്ങൾ സ്വരൂപിക്കാൻ ആവശ്യപ്പെടുന്ന വിശുദ്ധ ബൈബിളല്ലേ അച്ചായ താങ്കളുടെ മടിയിൽ ഇരിക്കുന്നത്? ഈ ബൈബിൾ മടിയിൽ വെച്ചുകൊണ്ട് ഏക്കറുകളുടെ ഉടമയാകുന്ന താങ്കൾ ആരാധിക്കാനൊരു സ്ഥലം വേണം ദൈവത്തോട് അപേക്ഷിച്ചാൽ ആ പ്രാർത്ഥന ആ വീടിന്റെ മച്ചിൽ തട്ടി താങ്കളുടെ ഉച്ചയിലേക്ക് തിരിച്ചു വരുമെന്നുള്ളത് താങ്കൾ മറക്കരുത് കേട്ടോ. പണ്ട് റേഡിയോയിൽ കണ്ടതും കേട്ടതും എന്ന ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഇപ്പോൾ റേഡിയോ സജീവമല്ലാത്തത്, നമ്മുടെ ഉപയോഗത്തിൽ സജീവമല്ലാത്തതുകൊണ്ട് ആ പ്രോഗ്രാം ഇപ്പോൾ ഉണ്ടോ ഇല്ലോ എന്ന് എനിക്ക് ഓർക്കാൻ കഴിയുന്നില്ല. എനിക്കൊരു 15 വയസ്സുള്ളപ്പോഴാണെന്ന് തോന്നുന്നു രാത്രിയിൽ ഞാൻ കേട്ടത്. വളരെ ചിരിക്കാനിടയായി, കാരണം ആത്മീയരുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്കിറ്റായിരുന്നു അവർ അവതരിപ്പിച്ചിരുന്നത്. മത്തായച്ചൻ, പ്രാർത്ഥിക്കുന്ന മത്തായച്ചൻ്റെ വീട്ടിൽ അയൽപക്കത്തുള്ള ഒരു പാവപ്പെട്ട സ്ത്രീ ഭക്ഷണം വസ്തുക്കൾ വാങ്ങാൻ വേണ്ടി, വീട്ടിലെ ഫലവ്യഞ്ജന വസ്തുക്കൾ വാങ്ങാൻ വേണ്ടി അല്പം പൈസ വായ്പ ചോദിക്കാനായിട്ട് എത്തിയത് സംഭവം ആയിരുന്നു ആ സ്കിറ്റിൻ്റെ ആധാരം. അപ്പോൾ മത്തായച്ചൻ ഇതെല്ലാം കേട്ടിട്ട് ഇവിടെ പൈസയൊന്നുമില്ല എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞയച്ചു. മത്തായച്ചൻ്റെ മകൾ സാറ പുറകിൽ നിന്ന് സങ്കടത്തോടെ ഇത് കേൾക്കുന്നുണ്ടായിരുന്നു. മത്തായച്ചൻ പെട്ടെന്ന് അയ്യോ എനിക്ക് പ്രാർത്ഥിക്കാൻ സമയം പോയി എന്ന് പറഞ്ഞ് അകത്തെ മുറിയിലേക്ക് ഓടി. സാറ എന്തു ചെയ്തു? വീടിനകത്ത് നിന്ന് അപ്പച്ചൻ അറിയാതെ അപ്പച്ചൻ്റെ ബാഗിൽ നിന്ന് അയൽവക്കത്തെ സാധു സ്ത്രീക്ക് ആവശ്യമുള്ള പണം കൊടുക്കുവാനിടയായി. അപ്പച്ചൻ സത്യം പറയണമല്ലോ, അപ്പച്ചൻ പ്രാർത്ഥിച്ച കൂട്ടത്തിൽ വായ്പ ചോദിക്കാൻ വന്ന സ്ത്രീക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചു, അവരെ ആവശ്യം നടത്തണമെന്നും പ്രാർത്ഥിച്ചു. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ സാറ പറഞ്ഞ, അപ്പച്ച, അപ്പച്ചൻ അടുത്ത വീട്ടിലെ സ്ത്രീക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ലേ? ആ പ്രാർത്ഥന ദൈവം കേട്ടു. സാറ പറഞ്ഞതിൻ്റെ അർത്ഥം അപ്പച്ചന് മനസ്സിലായില്ല. കുറെ കഴിഞ്ഞപ്പോൾ അപ്പച്ചൻ പറഞ്ഞു, ഡീ മോളെ സാറ എൻ്റെ പേഴ്സിയിലിരുന്ന പണം കാണാനില്ലടി. അപ്പച്ചനോടൊന്നെ സാറ പറഞ്ഞു, അപ്പച്ചൻ അല്ലേ പ്രാർത്ഥിച്ചത് അവളുടെ ആവശ്യം നിങ്ങൾ നിറവേറ്റി കൊടുക്കാൻ, എന്നാൽ ഞാൻ ആ പൈസ എടുത്ത് അവർക്ക് കൊടുക്കാൻ ദൈവം എന്നോട് മനസ്സ് തോന്നിച്ചു, ഞാൻ അങ്ങനെ ചെയ്തു. നോക്കൂ ഏതാണ് ആരാണ് യഥാർത്ഥ ആത്മീയൻ? കൂടുതൽ പ്രാർത്ഥിക്കുന്ന മത്തായച്ചനാണോ ആത്മീയൻ? മത്തായച്ചനെ സ്കൂളിൽ പഠിക്കുന്ന സാറ എന്ന പെൺകുട്ടിയാണോ ആത്മീയ? ആത്മീയതയ്ക്ക് പുതിയ മാനങ്ങൾ നമ്മൾ കണ്ടെത്തണം. ആത്മീയത മുറിക്കുള്ളിൽ അടച്ചിട്ട് ഇരിക്കുന്ന മാത്രമല്ല ആത്മീയത എന്ന് പറയുന്നത്, മറ്റുള്ളവരുടെ സങ്കടങ്ങളിലേക്ക് വേദനകളിലേക്ക് ഇറങ്ങിച്ചെല്ലാനായിട്ട് കഴിയണം. യേശുക്രിസ്തു 36 അത്ഭുതങ്ങൾ ചെയ്തതായിട്ട് വിശുദ്ധ ബൈബിളിൽ പറയുന്നു. ഇതിലേറ്റവും പ്രസിദ്ധമായ അത്ഭുതം ഏതാണ്? ന്യായമായിട്ടും വരേണ്ടത് യാസറിനെ ഉയർപ്പിച്ചതായിരിക്കണം. എന്നാൽ ഇതല്ല യേശുവിൻ്റെ അത്ഭുതങ്ങളിൽ മനുഷ്യനെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് അത്ഭുതം ഇതല്ല. ഏതാണ്? അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ച അത്ഭുതമാണ്. അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ചതിനേക്കാൾ എത്രയോ വലിയ കാര്യമാണ് ലാസറിനെ ഉയർപ്പിച്ചത്, മരിച്ചത് ഉയർപ്പിച്ചത്. പക്ഷേ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടാൻ കാരണം എന്താണെന്നറിയാമോ? 5000 പേരെ പോഷിപ്പിച്ചു. സഭ പങ്കിടൽ വഴി വളരേണ്ടതാണ്. ഒരു സഹകരണ സംഘമായിട്ട് സഭ മാറണം. മൂന്നാമതായി ഐക്യത അനുഗ്രഹകരമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവിടെയല്ലോ 33 സങ്കീർത്തനത്തിൽ കാണാം, അവിടെയല്ലോ യഹോവ അനുഗ്രഹവും ശാശ്വതമായ ജീവനും കൽപ്പിച്ചിരിക്കുന്നത്. ക്രിസ്തീയ ഐക്യത അനുഗ്രഹകരമായിട്ട് മാറുന്നു. ഉയരമുള്ള ഹെർമോൻ മലകളിലും താരതമ്യത്താണ് സിയോൻ കുന്നുകളിലും ഒരേ മഞ്ഞ് പെയ്യുകയാണ് അല്ലേ. ദൈവം ഹെർമോനിലും സിയോനിലും ഒരേ മഞ്ഞ്, ഉയർന്ന സ്ഥലത്തും താണ സ്ഥലത്തും മഞ്ഞ് പതിപ്പിക്കുകയാണ്. നിശബ്ദമായി അവിടെ മേൽ പതിക്കുന്ന മഞ്ഞ് അവിടെ പുതുമകൾ സൃഷ്ടിക്കുകയാണ്. എന്തുകൊണ്ടാണ് ആ മറനിരകൾക്ക് മഞ്ഞ് ആവശ്യമായി വരുന്നത്? പകലെല്ലാം അത്യുഷ്ണമേറ്റു വാടി വഴന്നു നിൽക്കുന്ന ചെടികൾക്ക് രാത്രി അവിടെ പതിക്കുന്ന ഹെർമോന്യ മഞ്ഞ് നവോന്മേഷം പകരുകയാണ്. ഉയരത്തിൽ നിന്ന് പകരുന്ന മഞ്ഞായതിനാൽ അല്പം പോലും മാലിന്യവും ഇതിൽ യേശുന്നില്ല. കുളിർമയും ഉന്മേഷവും പകരുന്ന ഹെർമോന്യ മഞ്ഞിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എല്ലാ സ്ഥലങ്ങളിലും ഒരുപോലെ മഞ്ഞയക്കുന്ന സ്വർഗത്തിലെ ദൈവം, എല്ലാ മനുഷ്യരും മഞ്ഞും പറയും സ്വർഗത്തിൽ നൽകുന്ന സ്വർഗത്തിലെ ദൈവം നമുക്ക് നൽകുന്ന വലിയ പാഠം എന്താണെന്ന് അറിയാമോ? ദൈവത്തിന് മുഖപക്ഷമില്ല എന്നുള്ളതാണ്.
ദുഃഖകരമായ ഒരു വസ്തുത, മനുഷ്യൻ പലപ്പോഴും മുഖപക്ഷമുള്ളവനായിട്ട് മാറുകയാണ്. ക്രൈസ്തവ സമൂഹത്തിൽ കടന്നുകൂടിയിരിക്കുന്ന ഒരു ക്യാൻസറാണ് വർഗീയത എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ പിണങ്ങുമോ? ബുദ്ധമതത്തിലില്ലാത്ത വർഗീയത, ജൈനമതത്തിലില്ലാത്ത വർഗീയത, ഇസ്ലാം സമൂഹത്തിലില്ലാത്ത വർഗീയത, ഹൈന്ദവ മതത്തിലുള്ളതിന് ഏകദേശം അടുത്തു വരുന്ന വർഗീയത ക്രൈസ്തവ സമൂഹത്തിൽ ഇന്നും തുടരുന്നത് കൊണ്ടല്ലേ 2.6% നമ്മൾ നിൽക്കുന്നു. നമ്മൾ പാർക്കുന്ന കേരളത്തിൽ വയനാട് ജില്ലയിൽ ജൈനമതം വിശ്വസിക്കുന്ന നല്ലൊരു കൂട്ടം ആളുകളുണ്ട്. എന്നാൽ നമ്മൾ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ക്രൈസ്തവ സഭ കേരളത്തിൽ എണ്ണത്തിൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ 12 ജില്ലകളിലും ജനസംഖ്യ വളർച്ച ഉള്ളപ്പോൾ 2 ജില്ലകളിൽ വളർച്ച കുറവ്. ഏതൊക്കെ ജില്ലകളിൽ? 12 ജില്ലയിലും ഇടുക്കി ജില്ലയിലും. ഇവിടെ ഭൂരിപക്ഷം ക്രിസ്ത്യാനികളാണ്. ഇവിടെ വളർച്ച ഈ സമൂഹത്തിൽ കുറയുകയാണ്. എന്താണ്? ഐക്യതയില്ലായ്മയുടെ തളർച്ചയല്ലേ നമ്മൾ കാണുന്നത്? വിവാഹ പരസ്യങ്ങൾ വായിക്കുമ്പോൾ കോമഡിയായി പലപ്പോഴും തോന്നാറുണ്ട്. രൂപതകൾ ഏതാണെന്ന് പറയുന്നു. രൂപതകൾ ഏതാണെന്ന് പറയുന്നത് ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെന്നുള്ളതിനെ കുറിച്ചുള്ള വ്യക്തമായ ഒരു സൂചനയാണ്. ഇനി ചില ബന്ധക്കോ സഭകളുടെ പേര് പറഞ്ഞാൽ തന്നെ അവർ ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെന്ന് അറിയാൻ കഴിയുന്നു. ഒരു ബന്ധക്കോ സഭയുടെ സെൻട്രൽ പാസ്റ്ററോ നേതൃത്വ രംഗത്തിലേക്കോ ഒക്കെ വരണമെങ്കിൽ ഒരു പ്രത്യേക വിഭാഗത്തിൽ പെട്ടവരായിരിക്കണം. കോട്ടയം ജില്ലയിലുള്ള ഒരു ആസ്ഥാനമായിട്ടുള്ള ഒരു സഭയ്ക്ക് എത്ര ദുഃഖകരമാകുന്ന അനുഭവം! ഇത് ക്രൈസ്തവ സഭ എന്ന ശരീരത്തെ വിരൂപമാക്കുന്നതായ ഒരു അവസ്ഥയല്ലേ എന്ന് ഞാൻ ചോദിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. എല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോകുന്ന പെന്തക്കോസ്ത സഭകളിൽ ചില സഭകളിൽ ഏത് സെൻട്രൽപ്പെട്ടയാളാണെന്ന് പറഞ്ഞാൽ വിഭാഗഭേദമാണെന്ന് മനസ്സിലായി. ചില സെൻ്ററുകൾ തന്നെ ചില സമൂഹങ്ങൾക്കവിടെ വിഭജിച്ച് കൊടുക്കുകയാണ്. ഞാൻ വിശ്വസിക്കുന്നു പെന്തക്കോസ്ത സഭകൾക്ക് കേരളത്തിൽ വർഗീയതയ്ക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ കഴിയുമായിരുന്നു. ഇന്ത്യയിലത്തെ ആദ്യത്തെ പെന്തക്കോസ്തുകാരി ഒരു ബ്രാഹ്മണ സ്ത്രീയാണെന്നാണ് എൻ്റെ ബോധ്യം. പൂനെയിൽ പണ്ഡിത് രമാഭായി നടത്തിയിരുന്ന മുക്തി മിഷനിലാണ് ഇന്ത്യയിൽ ആദ്യം ആത്മപകർച്ച ഉണ്ടായത്. കേരളത്തിലെ ആദ്യത്തെ പെന്തക്കോസ്തുകാരൻ ഒരു SNDP-ക്കാരനായിരുന്നു എന്നാണ് എൻ്റെ ബോധ്യം. തൃശ്ശൂർ ജില്ലയിലെ എങ്ങണ്ടിയൂർ എന്ന സ്ഥലത്ത് ജനിച്ചു വളർന്ന രാമൻകുട്ടി എന്നയാൾ തൊഴിൽ തേടി സിലോണിലേക്ക് പോവുകയും അവിടെ വച്ച് ക്രിസ്തീയ വിശ്വാസവും പിന്നീട് ആത്മ ഔഷധവും പ്രാപിക്കാനിടയായി. അദ്ദേഹമാണ് പിൽക്കാലത്ത് പാസ്റ്റർ പോൾ എന്ന പേരിൽ അറിയപ്പെട്ട ദൈവദാസൻ. പെന്തക്കോസ്തു സഭകൾ എല്ലാവരെയും ഒരുപോലെ ഉൾക്കൊള്ളേണ്ടതാണ്. എല്ലാവർക്കും തുല്യ അവസരവും തുല്യ പരിഗണനയും തുല്യ ബഹുമാനവും ഉണ്ടാകണം. പെന്തക്കോസ്തു സഭകൾ വിചാരിച്ചിരുന്നെങ്കിൽ കേരളത്തിൽ ഒരു വർഗരഹിത സമൂഹത്തെ സൃഷ്ടിക്കാൻ കഴിയുമായിരുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതിനു പകരം വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ് പലപ്പോഴും ലീഡേഴ്സിന്റെ ഭാഗത്തുനിന്നുള്ളത് എന്നത് സങ്കടത്തോടുകൂടെ ഞാൻ ഓർപ്പിക്കുകയാണ്. ഒരു വിഭാഗം ആളുകൾ കൂടുന്ന വിശ്വാസികൾ കൂടുന്ന സമയത്തേക്ക് അതേ വിഭാഗത്തിൽപ്പെട്ട പാസ്റ്ററെ തന്നെ വെക്കുകയാണ്. ഒന്ന് മാറി ചിന്തിച്ചുകൂടെ? മാർത്തോമാ സഭയുടെ ഒരു അച്ഛനെ, സമ്പന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകൾ കൂടുന്ന സാധാരണക്കാരൻ അച്ഛനെ സമ്പന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകൾ കൂടുന്ന ഒരു പള്ളിയിലേക്ക് നിയമിച്ചപ്പോൾ ആ പള്ളിക്കാർ മെത്രാപ്പോലത്തിൻ്റെ അടുത്ത് പരാതിയുമായി ചെന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്. അലക്സാണ്ടർ മാർത്തോമ മെത്രാപ്പോലിയുടെ അടുക്കലാണെന്നാണ് എൻ്റെ ബോധ്യം. അദ്ദേഹം പറഞ്ഞു, ഞാൻ അയച്ച അച്ഛനെ സ്വീകരിക്കാൻ കഴിയില്ലെങ്കിൽ പള്ളി പൂട്ടി താക്കോലിവിടെ അരമനെ കൊണ്ട് വെച്ചേക്കാൻ പറഞ്ഞു. അത് പറയാൻ മാർത്തോമ മെത്രാപ്പോലത്തേക്കുള്ള ധൈര്യം എന്തുകൊണ്ട് പെന്തക്കോസ്റ്റ് നേതാക്കന്മാർക്കുണ്ടാകുന്നില്ലെന്ന് ചോദിക്കാൻ ഈ രാവിലെ ഞാൻ തയ്യാറാവുകയാണ്. ദൈവത്തിൻ്റെ മഹത്വം! ഞാൻ ഇന്ത്യ പെന്തക്കോസ്റ്റ് ദൈവസഭയിലെ ഒരു പാസ്റ്ററായ ഞങ്ങളുടെ ശുശ്രൂഷക സമ്മേളനം കഴിഞ്ഞ ദിവസം, ഇന്നലെയും മിനിഞ്ഞാന്നുമുള്ള ദിവസങ്ങളിൽ പെരുമ്പാവൂരുള്ള ഇവാഞ്ചലിക്കൽ സഭയുടെ ആസ്ഥാനം നടക്കുവരിടയായി. ആ സഭ ആസ്ഥാനം വിട്ടുതരാൻ സൗമനസ്യം കാണിച്ചു. അവിടുത്തെ മുഖ്യപ്രസംഗനായിട്ട് എത്തിയത് ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രാദേശിക സഭയുടെ പാസ്റ്റർ എന്ന് വിശ്വസിക്കപ്പെടുന്ന 45,000 ആളുകളുള്ള ഇടവകയുടെ പാസ്റ്ററാകുന്ന ചെന്നൈ അസംബ്ലി സൂപ്പർ ചർച്ചിലെ പാസ്റ്റർ ഡി മോഹൻ ആയിരുന്നു. നോക്കൂ, ഐക്യതയ്ക്കൊരു ഉദാഹരണമല്ലേ ഇത്? വേട്ടമല ഫിലിപ്പോസ് സ്വദേശിയുടെ
ഗാനങ്ങൾ പ്രസിദ്ധമാണ്. വാഴുന്ന രക്ഷിതാവൻ കൂടെ എപ്പോഴും എൻപ്രിയകൃഷ്ണൻ നീതൻ സൂര്യനായി വിശുദ്ധിയ തികച്ച് നാം ഒരുങ്ങി നിൽക്കാൻ തുടങ്ങിയ 60 ഗാനങ്ങൾ അടങ്ങിയ ഒരു സി ഡി വെട്ടമല കുടുംബയോഗം പ്രസിദ്ധീകരിച്ചപ്പോൾ ആ യോഗം ഉദ്ഘാടനം ചെയ്തത് IPCയുടെ കേരള സ്റ്റേറ്റ് പ്രസിഡന്റ് പാസ്റ്റർ പി എസ് സി തോമസും ആ സി ഡികൾ പ്രകാശനം ചെയ്തത് ഇവാഞ്ചലിക്കൽ സഭയുടെ ബിഷപ്പ് ടി സി ചെറിയാനുമായിരുന്നു. നമ്മുടെ ഇടയിൽ ഐക്യത വർദ്ധിക്കണം, പ്രാദേശിക തലങ്ങളിൽ സഭൈക്യം വർദ്ധിക്കണം, സംസ്ഥാന തലങ്ങളിൽ ഐക്യത വർദ്ധിക്കണം. അമേരിക്കയിലെ ഒരു ഐക്യസഭാ കൗൺസിൽ നടന്നപ്പോൾ അവിടെ ഹോട്ടലിൽ നടക്കുകയാണ്. ആ സമയത്ത് ഭക്ഷണത്തിനുള്ള ടിക്കറ്റുകൾ അധികവും വാങ്ങിയിരിക്കുന്നത് നീഗ്രോകളാണെന്ന് മനസ്സിലാക്കിയ ഹോട്ടൽ ഉടമ, നീഗ്രോകളായിട്ടുള്ളതായ സഭാ നേതാക്കൾ ഹോട്ടലിന്റെ പുറകിലുള്ള എക്സ്കവേറ്റർ വഴി മുകളിലേക്ക് പോകണം എന്ന് പറഞ്ഞു. എന്നാൽ അവിടെ കൂടിയ സഭാ നേതാക്കൾ പറഞ്ഞില്ല ഞങ്ങൾ ഒടുമിച്ചേ പോകുള്ളൂ എന്ന്. ഉടമ സമ്മതിക്കാൻ തയ്യാറായില്ല. ആമേൻ. വെളുത്ത വർഗക്കാർ മുൻപിലെ എക്സ്കവേറ്ററിൽ കൂടിയും കറുത്ത വർഗക്കാർ പുറകിൽ കൂടിയും കയറണമെന്ന് പറയുകയുണ്ടായി. അവരെല്ലാം കൂടെ ഒരുമിച്ചാണ് കയറിയത്. എതിലെയാണെന്നോ പുറകിൽ കൂടിയായിരുന്നു മാത്രം. എല്ലാവരും ഒന്നിച്ച് ക്രൈസ്തവ ഐക്യത വളരെ വർദ്ധിക്കുവാനായിട്ട് ക്രിയാത്മകമായിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്തേ മതിയാകൂ. ഐക്യത, മൂന്ന് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയാനിടയായത്. ഒന്ന്, ഐക്യത മനോഹരമാണ്. രണ്ട്, ഐക്യത സുഗന്ധദായകമാണ്. മൂന്ന്, ഐക്യത അനുഗ്രഹകരമാണ്. ഐക്യതയാൽ നിറയപ്പെട്ട ഒരു വർഗരഹിത സമൂഹമായി കേരള ക്രിസ്തീയ സമൂഹം മാറുവാൻ അധികം കാലം എടുക്കുകയില്ലെന്ന് ശുഭപ്രതീക്ഷയാണ് എനിക്കുള്ളത്. അതിനെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കുന്ന ആളുകൾ സമൂഹത്തിൽ എഴുതേറ്റ് വരും എന്ന് ആത്മാർത്ഥമായി വിശ്വസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ബസ് ഉപയോഗിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.